Hi friends, welcome to Alsho kitchen. Ini yang saya ini special biryani ana. Adanya kami letakkan ini dah. Yang ini mohon kelasa kunyit biryani ini letakkan ini dah. Aduh, orang mandi kerumun naya kari gigi. Kudut bercerita ini dah ana. Ini kami lakukan benda dah. Yang ini ondeya kal kilo chicken letakkan dah. Ini kami orang mandi kerumun naya lemon juice. Kami ada upun kuda kita laki bercerita ini dah ana. Aduh, balik ini, nama kita. Adanya, saya ni berada di sini kerana ada 6 sambal yang diterima dari ada ini. Macam mana ini, nama kita fry je ada, ada kena terima. Aduh, balik ini, main item yang ada. Ini, pudin air yang diterima kerana ada mali air. Nama kita mali air, pudin air, ciri, air, warna, agaknya mana. Aduh, nama kita tu boleh mali air, pudin air, nalar paste air, ada cerita kena terima. Ini, nama kita agaknya mungkin yang ada. Pata, ini yang ada terikin adalah, nama kita jadi patriana, ini bay leaf, ini nama kita, ini boleh, yelekya, ini tiap si mana yelekya, na, kuda lagi terbentuk itu pinne, berita kola, pinne berita grambu, ini boleh, kismis mana, nama kita cashew nuts mana, ini boleh, pinne berita ginger, garlic paste, ini nama kita pinne tiap si mana, ini mana. Pilihan nama ini itu, yang cegi na samai itu, ini kerja awasi mana na, paraya. Nama ini patram, stove cuci urut itu ada, ada nanai itu cuci air dengan sesam. Nama kita lekai, sunflower oil ada yang urut cuci urut itu ada, enna urut cuci. Ini nama kita, uli, sambalah, warta goreng ini itu ada, nanai itu fry cie ada, itu guna. Enna nanai itu cuci air itu ada, ini nama kita. Irtib ceri kena, ini nolna. Ini nanti yang lak kita gunakan apa, uru, kaliya itu ber, okay? Ini nama kita nama sambala itu gunakan. Ini ni ane, ini sambala ini lek, ralpam, upit gunakan ane, pertama, raya itu. Sorry, nama kita mana ini? Atyabisi mana event ada? Pachamala ke mana? Saya mula ke bodiya, malay bodi, untuk use sendiri lah. Adik untuk pachamala atyabisi mana? Saya hari 8 pachamala kita terima. Ini nama kita nanai itu, air aja, edukan. Mana nama kita? Orangnya fry ayam terikir ke? Anak ini uru. Selipang kita, kaya pun nama kita, kori edukan. Nampaknya ini yang mana fry ayat anda ini nampaknya kori ada. Ini itu cerutu kerana ni kerana ada kari ni juga. Atram, curai ini nampaknya di lekuk. Ini pun, orang anggera tablespoon nasi urusit orang dah. Di khati urusan nasi ayat orang dah. Orang berdaya kan? Orang 3 tablespoon nasi ayat orang dah. Nampol itu sendiri kan? Ini peripun mandiri ayat nama kita warteg kan? Nampol ini peripun warteg urusit orang dah. Ini aduwalah nama kita nampol mandiri ayat orang dah. Aduh, beranda baru tu, koyeran. Nampol eh, kismis itu aduh vala, fry ayat orang tu, aduh urut nampuk koyeri mai tiri kya. Ini aduh vala dandan nampol eh, amada kismis itu mandi peripun, upis edata, patar tu dene, anu beri patte, pantan tu, ya elak kya. Aduh, baru edite baca dikit na, pata, grambu, takolam, jadi patri, bay leaf, pene alpa, kuri mula.
ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഏലക്ക ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങ് ഇറങ്ങും. 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വെട്ടി തിളക്കണം. നമുക്ക് ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. പിന്നെ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നിളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കൂത്ത് വച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കും. നമ്മുടെ അരി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് നെയ്യ്, ഏലക്ക, അതുപോലെ പുതിന, മല്ലിയില. ഇനി ഇത് തിളച്ച് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ അരിയും വെള്ളവും കൂടി ഒരേ അളവിൽ വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരേ അളവിൽ വന്നതിന് ശേഷം നമ്മൾക്കിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വേവിക്കണം. നമ്മുടെ റൈസ് അങ്ങനെ 3/4 വേവായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മുടെ ചിക്കൻ്റെ പരുവം ആക്കിയിട്ട് ഇനി നമ്മൾക്ക് ദമ്മിട്ട് വേവിക്കണം. ഓക്കെ, ഞാൻ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പാത്രം ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒനിയൻ ഫ്രൈ ചെയ്ത എണ്ണയാണ്, അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ബേലീഫ്, ഗ്രാമ്പു, പട്ട അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ 1 മണിക്കൂർ മുന്നേ മാറി തെളിച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അല്പം കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടതാണ്, അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ അതിലേക്ക് 1 മുറി നാരങ്ങ നീര് പിഴിഞ്ഞ് വയ്ക്കാം. ഇനി അടുത്തത് നമ്മുടെ ഗാർലിക് പേസ്റ്റ്. ഇനി അടുത്തത് ജിഞ്ചർ പേസ്റ്റ്. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. 8 പച്ചമുളക് ചതച്ചതാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 2½ ടേബിൾ സ്പൂൺ തൈര്. ഇനി ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾക്കിത് അടച്ച് വേവിക്കണം. നമ്മുടെ ചിക്കന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇവിടെ ഒരു സാധനം എടുത്ത് വച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ മല്ലിയില, പുതിനയില പേസ്റ്റ്, അതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കെ, ഇനി നമ്മൾക്കിത് നന്നായിട്ട് അടച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മൂടി മാറ്റി ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ മുമ്പേ എടുത്തു വച്ചിരുന്ന ഫ്രൈ ഒനിയൻ അല്ലേ, അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഫ്രൈഡ് ഒനിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പൊടിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മസാല, മസാല എന്ന് പറയുന്നത് ഒരു 1.5 ടീസ്പൂൺ. ഇതിലേക്ക് നമ്മൾ കസ്തൂരി മേത്ത് ചേർക്കേണ്ടതുണ്ട്, അത് എൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ചിക്കന് ഒരു 3/4 വേവായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മുടെ വേവിച്ച് വച്ചിരിക്കുന്ന ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റൈസ് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയന് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ കിസ്മിസ്, അതുകൂടി അല്പം വിതറി കൊടുക്കണം. അടുത്തത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ്. ഇനി അടുത്തത് റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ ഫ്രൈഡ് ഒനിയൻ നമ്മുടെ കാഷ്യൂ നട്ട്സ് അതുപോലെ കിസ്മിസ്. ഇനി ഒരല്പം മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ഒനിയൻ, കാഷ്യൂ നട്ട്സ് അതുപോലെ മുന്തിരിങ്ങ, മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കണം. അതുപോലെ ദം ചെയ്യുക, നിങ്ങൾക്ക് ദം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ അടച്ച് വേവിച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ അടച്ച് വേവിക്കുകയാണ്, ദം ഒന്നും ഇടുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഏത് പരിപാടി നമുക്ക് നോക്കാം. നമ്മുടെ അങ്ങനെ അടിപൊളി ബിരിയാണി അങ്ങനെ റെഡിയായിരിക്കുകയാണ്. നമുക്കതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വെറൈറ്റി ബിരിയാണി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ഓക്കെ, ബൈ ബൈ.